അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. ബഹുമാനപ്പെട്ട വിശ്വാസികളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഉലഹിയ്യത്തിനെ സംബന്ധിച്ചാണ്. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് നമുക്ക് ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുസ്സമദ് റഹ്മാനി ഓമച്ചപ്പുഴയോടൊപ്പം വിഷയത്തിലേക്ക് കടക്കാം. ആദ്യമായി ഉലഹിയ്യത്ത് അറക്കുമ്പോൾ നീയത്ത് അനിവാര്യമാണോ? അനിവാര്യമാണെങ്കിൽ തന്നെ എന്താണ്, എങ്ങനെയായിരിക്കണം അതിൻ്റെ രൂപം എന്ന് നമുക്ക്. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസാബിഹി അഹ്ലി സ്ദഖി വൽ വഫാ അമ്മാ ബാദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ഉലഹിയ്യത്തുമായി ബന്ധപ്പെട്ട വിഷയമാണ് എന്ന് പ്രിയപ്പെട്ട സുഹൃത്ത് നാഫി മുസ്ലിയാർ ഞങ്ങളോട് സംസാരിക്കുകയുണ്ടായി. ഉലഹിയ്യത്തിന് നിയ്യത്ത് വേണോ, അത് അനിവാര്യമാണോ എന്നതാണ് ചോദ്യം. ഇസ്ലാമിക കർമ്മത്തിൽ എല്ലാ ആരാധനകളും സ്വീകരിക്കപ്പെടുന്നത് നിയ്യത്ത് കൊണ്ടാണ്. നിയ്യത്തില്ലാതെ സ്വീകരിക്കപ്പെടും എന്ന് പറഞ്ഞ ഒരു കർമ്മം, അത് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സലാത്താണ്. മറ്റു എല്ലാ കർമ്മങ്ങൾക്കും നിയ്യത്ത് അനിവാര്യമാണ്. അതുപോലെ ഒരു കർമ്മമായ ഉലുഹിയ്യത്തിനും നിയ്യത്ത് അനിവാര്യമാണ്. കാരണം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, അമലുകളുടെ സ്വീകാര്യത നിയ്യത്തുകൾ കൊണ്ട് മാത്രമാണ്. ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള കരുത്തിനാണ് നിയ്യത്ത് എന്ന് പറയുന്നത്. അത് നാവുകൊണ്ട് പറയുക എന്നത് സുന്നത്തും ഹൃദയം കൊണ്ട് കരുതുക എന്നുള്ളത് നിർബന്ധവുമാണ്. ഉലുഹിയ്യത്തിൻ്റെ നിയ്യത്ത് നവൈത്തു സുന്നത്തൽ ഉലുഹിയ്യത്തി, സുന്നത്തായ ഉലുഹിയ്യത്ത് കർമ്മത്തെ ഞാൻ ഉദ്ദേശിച്ചു എന്ന് നിയ്യത്ത് ചെയ്താൽ നിയ്യത്തായി. മറ്റൊരു ചോദ്യമുള്ളത്, ഉലുഹിയ്യത്ത് എപ്പോഴാണ് അറക്കേണ്ടത്, അതുപോലെ എന്തിനൊക്കെ, ഏതൊക്കെ മൃഗങ്ങളെയാണ് ഉലുഹിയ്യത്തായിട്ട് അറക്കേണ്ടത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആർക്കാണ് ഉലുഹിയ്യത്ത് സുന്നത്തുള്ളത് എന്നാണ്. ഉലുഹിയ്യത്ത് സുന്നത്തുള്ളത് ഒന്ന്, സാമ്പത്തിക ശേഷിയുള്ള ആൾക്കേ ഉലുഹിയ്യത്ത് സുന്നത്തുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനത്തിൽ തന്നെ കാണാം, ഏതൊരു വ്യക്തിക്കാണോ സാമ്പത്തിക ശേഷിയുള്ളത് അവൻ ഉലുഹിയ്യത്ത് അറുക്കട്ടെ. അവൻ ഉലുഹിയ്യത്ത് അറുത്തിട്ടില്ല എങ്കിൽ നമ്മുടെ നിസ്കാര സ്ഥലത്തിലേക്ക് അവൻ പ്രവേശിക്കരുത് എന്ന് പറഞ്ഞാൽ, ഉലുഹിയ്യത്ത് അറുക്കാനുള്ള സാമ്പത്തികമായ ശേഷിയും പ്രായപൂർത്തിയും ബുദ്ധിയുമൊക്കെ ഉണ്ടെങ്കിൽ അവൻ ഉലുഹിയ്യത്ത് അറുക്കണം എന്നതാണ്. അതൊരു നിർബന്ധ ബാധ്യതയല്ല എങ്കിലും ഒരു ചെയ്യേണ്ട സുന്നത്തായ കർമ്മമായിട്ടാണ് ഇസ്ലാം കാണുന്നത്. രണ്ടാമത്തെ ചോദ്യം, ആർക്കാണ്, എപ്പോഴാണ് അറുക്കേണ്ടത് എന്നാണ്. ഉലുഹിയ്യത്ത് അറുക്കേണ്ട സമയം, നമ്മൾ മനസ്സിലാക്കിയതുപോലെ തന്നെ ഉലുഹിയ്യത്ത് അറുക്കേണ്ട സമയം സൂര്യൻ ഉദിച്ച് രണ്ട് റക്അത്ത് നിസ്കരിച്ച് ശേഷം രണ്ട് ഖുതുബയും നിർവഹിച്ചതിന് ശേഷം പിന്നീടുള്ള സമയം ഉലുഹിയ്യത്ത് അറുക്കാനുള്ള സമയമാണ്. അതുമുതൽ അയ്യാമു തശ്രീഖിൻ്റെ ആ ദിവസത്തിൽ 13-ൻ്റെ അയ്യാമു തശ്രീഖ് 13, അയ്യാമു തശ്രീഖ് എന്നാണ് ദുൽഹിജ്ജ 13-ൻ്റെ മഗ്‌രിബോടുകൂടെ ആ സമയം അവസാനിക്കും. അതുവരെ ഉലുഹിയ്യത്ത് അറുക്കുവാനുള്ള സമയമുണ്ട്. അതുപോലെ തന്നെ ഉലുഹിയ്യത്ത് അറക്കുമ്പോൾ ഏതെല്ലാം മൃഗങ്ങളെയാണ് ഉലുഹിയ്യത്ത് അറക്കാനായിട്ട് ഉപയോഗിക്കുന്നത്? ഏതൊക്കെ മൃഗത്തെയാണ് ഉലുഹിയ്യത്ത് അറക്കേണ്ടത് എന്നാണ് ചോദ്യം. ഉലുഹിയ്യത്ത് അറക്കേണ്ട മൃഗങ്ങൾ ആട്, മാട്, ഒട്ടകം. ഒട്ടകം, 5 വയസ്സായ ഒട്ടകത്തെയാണ് ഉലുഹിയ്യത്ത് അറക്കേണ്ടത്. അത് മാടാണെങ്കിൽ,
മാടിൽ കാള മൂരി പോത്തു പോലെയുള്ള മൃഗങ്ങൾ അതിന് രണ്ട് വയസ്സ് പൂർത്തിയായാലാണ് ഉലുഹിയത്ത് അറുക്കേണ്ട സമയമാകുക. അതേപോലെ കോലാട്, കോലാടിനും രണ്ട് വയസ്സ് പൂർത്തിയായാൽ ഉലുഹിയത്ത് അറുക്കാവുന്നതാണ്. നെയ്യാടിനാണെങ്കിൽ ഒരു വയസ്സ് പൂർത്തിയാകണം. എന്നാൽ നമ്മുടെ നാടുകളിൽ കണ്ടുവരുന്ന ആട്, അത് കോലാടാണ്, അതിന് രണ്ട് വയസ്സ് പൂർത്തിയായാൽ മാത്രമേ ഉലുഹിയത്തിന് പറ്റുകയുള്ളൂ. ഉലുഹിയത്തിന് പറ്റുന്ന മൃഗങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചു. അപ്പോൾ ഇതിനോട് അനുബന്ധമായി ചോദിക്കേണ്ട മറ്റൊരു ചോദ്യമാണ്, ഏതൊക്കെയാണ് പറ്റാത്ത മൃഗങ്ങൾ? മൃഗങ്ങൾ ഏതൊക്കെ? അതെ, ഉലുഹിയത്തിന് പറ്റാത്ത ഒരുപാട് മൃഗങ്ങളുണ്ട്. സാധാരണ മെലിഞ്ഞ് അവശയായ മജ്ജൊക്കെ പറ്റിയ രൂപത്തിലുള്ള ചാകാലി മൃഗങ്ങൾ, സാധാരണ നാടൻ ഭാഷയിൽ ചാകാലി മൃഗങ്ങൾ എന്ന് പറയാറുണ്ടല്ലോ, അത്തരം മൃഗങ്ങളെ ഉലുഹിയത്തിന് പറ്റുകയില്ല. പിന്നെ അവയവങ്ങൾ മുറിഞ്ഞ മൃഗങ്ങൾ, ഉദാഹരണമായി ചെവി വെട്ടപ്പെട്ടത്, മുറിക്കപ്പെട്ടത്, അതേപോലെ വാൽ മുറിക്കപ്പെട്ടത്, കാഴ്ചയില്ലാത്തത്, കണ്ണിൽ പാട വന്ന് മൂടി ആകെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ജീവി, മുടന്ത് രോഗമുള്ളത്, മറ്റു ശാരീരികമായ അവശകതകളുള്ള മൃഗങ്ങളെ ഉലുഹിയത്തിന് പറ്റുകയില്ല. ഗർഭമുള്ള ജീവികളെയും ഉലുഹിയത്തിന് പറ്റുകയില്ല. മെലിഞ്ഞ് അവശയായ നമ്മുടെ ഭാഷയിൽ ചാകാലി മൃഗങ്ങളായി കൂട്ടുന്ന മൃഗങ്ങളെ ഉലുഹിയത്തിന് പറ്റുകയില്ല. ശരീരത്തിൻ്റെ ഭാഗങ്ങൾ മുറിക്കപ്പെട്ട അല്ലെങ്കിൽ അപകടങ്ങളിലോ മറ്റു വീഴ്ചകളിലോ ഒക്കെ വിച്ഛേദിക്കപ്പെട്ട രൂപത്തിലുള്ള മൃഗങ്ങളെയും പറ്റുകയില്ല. ഉദാഹരണം, ചെവി മുറിഞ്ഞത്, വാല് കഷ്ണിക്കപ്പെട്ടത് ഒന്നും ഉലുഹിയത്തിന് പറ്റുകയില്ല. കാഴ്ച ശക്തിയില്ലാത്ത മൃഗങ്ങൾ, കണ്ണിൽ പാട വന്ന് മൂടി ആകെ പ്രയാസകരമായ അവസ്ഥയിലുള്ള മൃഗങ്ങൾ, അതേപോലെ മുടന്ത് രോഗം, മറ്റു ശാരീരികമായ അവശതകൾ പ്രയാസങ്ങളുള്ള മൃഗങ്ങളെയൊന്നും ഉലുഹിയത്തിന് പറ്റുകയില്ല. ഗർഭമുള്ള ജീവികളെയും ഉലുഹിയത്തിന് സാധിക്കുകയില്ല, പറ്റുകയില്ല. ഉലുഹിയത്തിന് പല ആളുകൾക്കും തനിയെ ഒരു മൃഗത്തെ വാങ്ങി അറുക്കാൻ സാധിച്ചോളണമെന്നില്ലല്ലോ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒന്നിൽ കൂടുതൽ ആളുകൾ പങ്കുചേർന്ന് ഷെയർ കൂടി ഈ ഉലുഹിയത്തിൻ്റെ മൃഗം അറുക്കുന്നതിനെ സംബന്ധിച്ച്? ആ, നല്ലൊരു ചോദ്യമാണ് സുഹൃത്ത് ചോദിച്ചത്. കാരണം എല്ലാവർക്കും സാമ്പത്തികമായി ശേഷിയുണ്ടാകണമെന്നില്ല. സാമ്പത്തികമായി പരാധീനത അനുഭവിക്കുന്ന ആളുകൾക്കും ഈ കർമ്മത്തിൽ പങ്കുചേരാവുന്നതാണ്. ഷെയറായി ഉലുഹിയത്തിൽ പങ്കുചേരാം. അതിന് ചില നിബന്ധനകളുണ്ട്. ഒട്ടകം, മാട് എന്നീ മൃഗങ്ങളിൽ 7 പേർക്ക് വരെ ഷെയറാകാം. 7 പേർ ഒരുമിച്ച് ഒരു മൃഗത്തെ അറുത്താൽ അദ്ദേഹത്തിൻ്റെ സുന്നത്തായ ഉലുഹിയത്ത് കർമ്മം വീടുന്നതാണ്. എന്നാൽ ആടിനെ അറുക്കുകയാണെങ്കിൽ അതിൽ ഷെയർ ചേരാൻ പറ്റുകയില്ല. ആടിനെ ഒരാൾക്കേ അറുക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ മറ്റൊരു ചോദ്യം ഉള്ളത് ഇതിനോടനുബന്ധമായിട്ട് തന്നെയാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ നേരത്തെ ചോദിച്ചിരുന്നത്, നമ്മൾ ചോദ്യം ചോദിച്ചത് ഒരാൾക്ക് സാധിക്കാതെ വരുമ്പോൾ എന്നാണ്. അപ്പോൾ സാധിക്കാതെ വരുമ്പോഴാണോ ഷെയർ കൂടാൻ പറ്റുന്നത് എന്നൊരു? ആ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സാധിക്കാതിരുന്നാൽ മാത്രമല്ല, സ്വഹീഹാകുക എന്നത് സാധിക്കുന്ന ആൾക്കും സാമ്പത്തികമായ ശേഷിയുള്ള ആൾക്കും ഷെയർ പങ്കാളിയാകാം. ഷെയറായിട്ട് ഉലുഹിയത്ത് കർമ്മം ചേരാവുന്നതാണ്. പിന്നെ ഉലുഹിയത്തിനിറക്കാൻ മൃഗത്തിൻ്റെ മാംസം അത് വിതരണം ചെയ്യുന്ന അതിൻ്റെ രീതി? ആ, ഉലുഹിയത്തിൻ്റെ മാംസം വിതരണം ചെയ്യേണ്ടത് നമ്മൾ അറുക്കുന്ന ആൾ മൂന്നിലൊന്നിൽ കവിയാത്ത രൂപത്തിൽ ആണ് എടുക്കേണ്ടത്. മറ്റുള്ളതൊക്കെ പാവപ്പെട്ട ആളുകൾക്ക് വിതരണം ചെയ്യേണ്ടതാണ്. മൂന്നിലൊന്ന് എടുക്കണമെന്നല്ല പറഞ്ഞത്, മൂന്നിലൊന്നിൽ കവിയാത്ത രൂപത്തിൽ എടുക്കാവുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഉലുഹിയത്തിനെ നമ്മൾ അറുക്കുന്നുവെങ്കിൽ ഉലുഹിയത്തിൻ്റെ സുന്നത്തായ ഉലുഹിയത്താണെങ്കിൽ അതിൽ നിന്ന് അല്പഭാഗം, ആ എടുക്കുന്ന ഭാഗം കരൽ ഭാഗമാകുക എന്ന് പ്രത്യേകം സുന്നത്തുണ്ട്.
ആ ഭാഗമെടുത്ത് മറ്റുള്ള കാര്യങ്ങളൊക്കെ, മറ്റുള്ള മാംസങ്ങളൊക്കെ പാവപ്പെട്ട ആളുകൾക്ക് വിതരണം ചെയ്യാം. ഇനി പാവപ്പെട്ട ആളുകൾക്ക് മാത്രമല്ല, ധനികർക്കും ഇത് വിതരണം ചെയ്യാം. പക്ഷേ ഇതിന് ഏറ്റവും അർഹരായിട്ടുള്ളത് പാവപ്പെട്ടവരാണ് എന്നതുകൊണ്ട് സൂചിപ്പിച്ചു എന്ന് മാത്രം. നേർച്ചയായ ഉലുഹിയ്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്? നേർച്ച ഉലുഹിയ്യത്ത് രണ്ട് രൂപത്തിലാണ്. ഒന്ന് സുന്നത്ത്, മറ്റൊന്ന് നിർബന്ധം. നേർച്ചയാക്കുന്ന ഉലുഹിയ്യത്ത് അത് നിർബന്ധമായി വന്നു. നിർബന്ധമായി വരുമ്പോൾ അതിൻ്റെ മാംസം ഉലുഹിയ്യത്ത് അറുക്കുന്ന ആൾക്കോ അയാൾ ചെലവ് കൊടുക്കൽ നിർബന്ധമായ ആളുകൾക്കോ എടുക്കാനോ ഭക്ഷിക്കാനോ പാടുള്ളതല്ല. അത് പൂർണ്ണമായും മറ്റുള്ളവർക്ക്, സാധുക്കൾക്ക് വിതരണം ചെയ്യേണ്ടതാണ്. ഉലുഹിയ്യത്ത് അറുത്ത മൃഗത്തിൻ്റെ തോലിഞ്ഞു പിന്നീട് എന്താണ് ചെയ്യേണ്ടത്? അതിൽ പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ചില നാടുകളിലൊക്കെ ഉലുഹിയ്യത്ത് അറുത്താൽ തോല് അത് അറുത്ത ആൾക്ക് കൂലിയായി നൽകാറുണ്ട്. ഒരിക്കലും ശരിയല്ല ആ രീതി. അത് ഉലുഹിയ്യത്തിൻ്റെ പരിപൂർണത അവനക്ക് ലഭിക്കുകയില്ല. ഉലുഹിയ്യത്തിൻ്റെ തോല് അത് പാവപ്പെട്ട ആളുകൾക്ക് ദാനമായി നൽകേണ്ടതാണ്. അതൊരിക്കലും കൂലിയായിട്ട് നൽകേണ്ട സാധനമല്ല. ഈ സാഹചര്യത്തിൽ തോലിന് അത്ര വിലയില്ലാത്തതുകൊണ്ട് സാധാരണയായി കുഴിച്ചിടാറാണ് അടുത്ത കാലങ്ങളിലായിട്ട് കാണാറുള്ളത്. ഏതായാലും തോല് പാവങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്, അത് കൂലിയായി കൊടുക്കാൻ പറ്റുന്നതല്ല. പിന്നെ ഉലുഹിയ്യത്തിന് ഉണ്ടായിരിക്കേണ്ട, ഉലുഹിയ്യത്തിനോടനുബന്ധിച്ച് വരുന്ന സുന്നത്ത് എന്തൊക്കെയാണ്? ഏതൊരു കർമ്മവും ഫലപ്രാപ്തമായ രൂപത്തിൽ, പരിപൂർണമായ രൂപത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമാകണമെങ്കിൽ അതിൻ്റെ എല്ലാ നിബന്ധനകളും ഒപ്പിച്ച് ചെയ്യണം. എന്നാൽ മാത്രമേ അത് പരിപൂർണമായ കുറ്റമറ്റതാകുകയുള്ളൂ. അതിൽ പ്രധാനപ്പെട്ടതാണ് ഉലുഹിയ്യത്തുമായി ബന്ധപ്പെട്ട സുന്നത്തുകൾ. സുന്നത്ത് ഒരുപാട് സുന്നത്തുകൾ അതുണ്ട്. പ്രധാനപ്പെട്ട സുന്നത്തുകൾ പറയാം. ഒന്ന്, അറവ് സ്വന്തമായിട്ട് തന്നെയാണ് അറുക്കേണ്ടത്. ഞാനാണ് ഉലുഹിയ്യത്ത് അറുക്കുന്നത് എങ്കിൽ, ഉലുഹിയ്യത്ത് അറുക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തി ഞാനാണെങ്കിൽ, ഞാൻ തന്നെയാണ് ആ മൃഗത്തെ അറുക്കേണ്ടത്. അതാണ് അതിൻ്റെ ശരിയായ വശം. എനിക്ക് വല്ല പ്രയാസവും അറുക്കാനുള്ള പേടിയോ ശാരീരിക ക്ഷമത കുറവോ മറ്റോ ഉണ്ടെങ്കിൽ എനിക്കൊരാളെ ഏൽപ്പിക്കാവുന്നതാണ്. സ്വാഭാവികമായും ആ ദിവസത്തിൽ കത്തി, അറുക്കാൻ ഉപയോഗിക്കുന്ന കത്തി കൊടുത്ത് ഞാൻ എന്നെ ഏൽപ്പിച്ചു എന്ന് പറയുന്നു. അപ്പോൾ ആ സുന്നത്ത് അവിടെ പരിപൂർണമായി. ഇനി സ്വന്തമായി അറുക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ആ അറുക്കുന്ന സദസ്സിൽ അവൻ സന്നിഹിതനാകുക എന്നതും അതിൽ സുന്നത്തുള്ള കാര്യമാണ്. പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉലുഹിയ്യത്ത് അറുക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തി ദുൽഹിജ്ജ 1 മുതൽ അറുക്കുന്ന സമയം വരെ അവൻ്റെ നഖം, മുടി, രക്തം, മറ്റു ശരീരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും നീക്കാൻ പാടില്ല. അത് കറാഹത്താണ്. അത് ഉലുഹിയ്യത്തിൻ്റെ പരിപൂർണതയെ ഇല്ലാതെയാക്കി തീരും. അതിൻ്റെ ഒരു ഐഡിയ, ഒരു ഉള്ളിലുള്ള പൊരുൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നാളെ ഖബറിൽ നിന്ന് മഹശറയിലേക്കും മഹശറയിൽ നിന്ന് സ്വർഗത്തിലേക്കുമുള്ള സഞ്ചാരത്തിൽ നമുക്ക് ഒരു വാഹനമായിട്ടാണ് ഉലുഹിയ്യത്തിൻ്റെ മൃഗം വരുന്നത്. അപ്പോൾ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും രക്ഷപ്പെടണം എന്ന രൂപത്തിലാണ് ഈ ഭാഗങ്ങൾ നീക്കം ചെയ്യൽ കറാഹത്താണ് എന്ന് പറയുന്നത്. പിന്നെ നിസ്കാരത്തിൻ്റെ ശേഷമായിരിക്കുക എന്നത് സുന്നത്താണ്. പകലിലായിരിക്കുക എന്നത് സുന്നത്താണ്. രാത്രിയിൽ ഒരു കാരണവുമില്ലാതെ രാത്രിയിൽ ഉലുഹിയ്യത്ത് അറുക്കുന്നത് കറാഹത്താണ്. കിബിലക്ക് തിരിച്ച് കെടുത്തിയാണ് മൃഗത്തെ അറുക്കേണ്ടത്. അതേപോലെ ബിസ്മിയും തക്ബീറും സലാമും ഒക്കെ ഉലുഹിയ്യത്ത് അറുക്കുന്ന സമയത്ത് ചെല്ലലും സുന്നത്തുള്ള കാര്യമാണ്. ഉലുഹിയ്യത്തിനെ പോലെ തന്നെ ഈ മൃഗത്തെ അറക്കുന്ന, ബലിയർപ്പിക്കുന്ന, അതിൻ്റെ പരിധിയിൽ വരുന്നതാണല്ലോ ഹഖീഖത്തും. അപ്പോൾ ഇത് രണ്ടും കൂടിയും ഒരുമിച്ച് ചെയ്യാൻ സാധിക്കുമോ എന്ന്? അത് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഉലുഹിയ്യത്തിൻ്റെ കൂടെ ഹഖീഖത്തും നിയ്യത്ത് ചെയ്താൽ രണ്ടും വീടുമോ എന്നത്? സ്വാഭാവികമായും ചില കുട്ടികൾക്ക് അവർ പ്രസവിച്ച ഉടനെ ഹഖീഖത്ത് അറുക്കാൻ സാധിക്കണമെന്നില്ല. അതിനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്ത ആളുകൾ പിന്നീട് അറുക്കാമെന്ന് വിചാരിക്കും. പിന്നീട് ഇങ്ങനൊരു ചാൻസ് വന്നു,
ഉൽഹിയത്തും അഖീഖത്തും കൂടി അറക്കാൻ പറ്റുന്ന ഒരു സംവിധാനം അവൻ്റെ മുമ്പിൽ തുറക്കപ്പെട്ടു. അപ്പോൾ ശ്രദ്ധിക്കേണ്ട വിഷയം, ഒരു മൃഗത്തെ പൂർണ്ണമായും ഉലുഹിയത്തും പൂർണ്ണമായും അഖീഖത്തും ആ രൂപത്തിലെടുത്താൽ രണ്ടിൻ്റെയും പ്രതിഫലം ലഭിക്കുകയില്ല എന്നതാണ്. ഒരു മൃഗത്തെ അറുക്കുമ്പോൾ അതിന് ഏഴ് വരെ, അത് ആ ഒട്ടകം മാടാണെങ്കിൽ ഏഴ് വരെ ഷെയറാകാം. എന്നാൽ ഈ ഒട്ടകത്തിനെയോ മാടിനെയോ അറുക്കുമ്പോൾ അതിൻ്റെ ഒരു വിഹിതം, ഉദാഹരണമായി പറഞ്ഞാൽ ഒരു വിഹിതം ഉലുഹിയത്തും മറ്റു വിഹിതം അഖീഖത്തും ആക്കാം. ഈ ഒരു വിഹിതത്തിൽ തന്നെ ഉലുഹിയത്തും അഖീഖത്തിനെയും കരുതിയാൽ രണ്ടും വീടുകയില്ല എന്നത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ഈ അറവിനെടുക്കുന്ന മൃഗത്തിൻ്റെ നിറം, സ്വാഭാവികമായും നമ്മൾ തിരയുന്ന ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഏത് മൃഗത്തെ, ഏത് നിറത്തിലുള്ള മൃഗത്തെയാണ് അറവിന് വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത് എന്ന്. അറവിന് തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് വെള്ള മൃഗമാണ്. വെള്ള മൃഗം, നമ്മൾ കാള പോലെയുള്ള മാട് ഐറ്റത്തിൽ പെട്ടാണെങ്കിൽ വെള്ള, അതിന് വെള്ളക്കാണ് പ്രാധാന്യം. വെള്ള കഴിഞ്ഞാൽ പിന്നെ മഞ്ഞ നിറം, പിന്നെ ശേഷം മങ്ങിയ വെള്ള, ചാര നിറം, ചുമപ്പ്, അതേപോലെ ചുവപ്പ്, വെളുപ്പ് കലർന്നത്, കറുപ്പ് എന്നീ ആ ക്രമത്തിലാണ് ഉലുഹിയത്തിനറുക്കുന്ന മൃഗത്തിൻ്റെ നിറത്തെ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. സാധാരണ പോത്താവുന്ന സമയത്ത് അത് വെളുത്ത പോത്ത് വളരെ അപൂർവമായിട്ട് ഉണ്ടാകാറുള്ളൂ, ഇനി ഉണ്ടോ എന്ന് തന്നെ അറിയില്ല. പക്ഷെ കാളാമൂരി പോലെയുള്ള മൃഗങ്ങളാണെങ്കിൽ അതിനെ വെള്ളക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. കറുപ്പ് അറുത്താൽ ഉലുഹിയത്ത് വീടുന്നതാണ്, അതിന് പ്രയാസങ്ങളൊന്നും ഇല്ല. ഈ അറുത്ത മാംസം നമുക്ക് ഒരു അമുസ്ലിമായ വ്യക്തിക്ക് നൽകാൻ പറ്റുമോ എന്നാണ് അടുത്ത ചോദ്യമുള്ളത്. അത് ഓരോ മതത്തിനും അതിൻ്റേതായ ചില കർമ്മങ്ങളുണ്ട്, മര്യാദകളുണ്ട്. സ്വാഭാവികമായും ഇസ്ലാം ഒരു സമാധാനത്തിൻ്റെ മതമാണ്, സാഹോദര്യത്തിൻ്റെ മതമാണ്. എന്നാൽ ചില കാര്യങ്ങൾ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അതുപോലെയുള്ള ഒരു കാര്യമാണ് ഉലുഹിയത്തിൻ്റെ മാംസം വിതരണം ചെയ്യുന്ന സാഹചര്യം. ഉലുഹിയത്തിൻ്റെ മാംസം വിശ്വാസികൾക്ക് മാത്രമേ, മുസ്ലിങ്ങൾക്ക് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അത് അമുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല. അതൊരു വർഗീയതയോ അല്ലെങ്കിൽ വിഭാഗീയതയോ ആയി മനസ്സിലാക്കേണ്ടതില്ല. മറ്റു ഹൈന്ദവ സുഹൃത്തുക്കൾ അവർ നോമ്പ് നിൽക്കുന്ന സമയത്തോ മറ്റോ മുസ്ലിങ്ങളുടെ വീട്ടിൽ നിന്ന് വെള്ളം കുടിക്കാൻ പാടില്ല, അത് അവരുടെ മതത്തിൻ്റെ ആചാരമാണ്. ഈ മാംസം നമുക്ക് അറുത്ത, എവിടെയാണോ മൃഗത്തെ അറുത്തിട്ടുള്ളത് അവിടെ തന്നെ വിതരണം ചെയ്യണം, അല്ലെങ്കിൽ ഉടമസ്ഥൻ്റെ വീട് പരിസരങ്ങളിൽ തന്നെ വിതരണം ചെയ്യണം എന്നുണ്ടോ? ഉലുഹിയത്തിൻ്റെ മാംസം വിതരണം ചെയ്യേണ്ടത് ആ നാട്ടിൽ തന്നെയാണ്. ആ നാട്ടിൽ അർഹരായ ആളുകളുണ്ടെങ്കിൽ ആ നാട്ടിൽ തന്നെയാണ് വിതരണം ചെയ്യേണ്ടത്. എന്നാൽ ആ നാട്ടിൽ ഉള്ള ഒരാൾ ഉലുഹിയത്തിൻ്റെ മാംസം സ്വീകരിച്ച്, ആ സ്വീകരിച്ച ആൾക്ക് തൻ്റെ കുടുംബത്തിൽപ്പെട്ടയോ മറ്റോ ആളുകൾക്ക് മറുനാട്ടിലേക്ക് നീക്കം ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഇതൊക്കെ ഉലുഹിയത്ത് പരിപൂർണമാകാൻ അനിവാര്യമായ കാര്യങ്ങളാണ് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉലുഹിയത്തറുത്ത മൃഗത്തിൻ്റെ മാംസം ഏതൊരു നാട്ടിലാണോ ഏതൊരു മഹലിലാണോ അറുത്ത് അവിടെ തന്നെ വിതരണം ചെയ്യലാണ് ഉത്തമം. ഉടമസ്ഥന് അറുത്ത മാംസം ഭക്ഷിക്കാൻ പറ്റുമോ എന്ന്? ഉടമസ്ഥന് അറുത്ത മാംസം, നമ്മൾ പറഞ്ഞല്ലോ ഇതിനു മുമ്പ് സംസാരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു, ഉലുഹിയത്തറുക്കുമ്പോൾ ഉലുഹിയത്തിൻ്റെ മൂന്നിലൊന്ന് വരെ ആ ഉടമസ്ഥന് എടുക്കാവുന്നതാണ്. അദ്ദേഹത്തിന് അത് ഭക്ഷിക്കാവുന്നതാണ്, അദ്ദേഹം ചെലവ് കൊടുക്കൽ നിർബന്ധമുള്ള ആളുകൾക്കും അത് ഉപയോഗിക്കാവുന്നതാണ്. മറ്റൊന്നുള്ളത്, ധനികർക്ക് ഈ മാംസം നൽകാൻ പറ്റുമോ? ഉലുഹിയത്തിൻ്റെ മാംസം ധനികർക്ക് നൽകാൻ പറ്റുമോ എന്നതാണ് ചോദ്യം. ഉലുഹിയത്തിൻ്റെ മാംസം പാവപ്പെട്ടവർക്കും നൽകാം, ധനികർക്കും നൽകാം. എന്നാൽ പാവപ്പെട്ട ആളുകൾക്ക് നൽകലാണ് ഉത്തമം, അവരാണ് അതിൻ്റെ അർഹതപ്പെട്ട ആളുകൾ. ഇനി ധനികർക്ക് നൽകി എന്നതുകൊണ്ട് ഉലുഹിയത്ത് ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, ധനികർക്കും നൽകാവുന്നതാണ്. പാവപ്പെട്ട ആളുകൾ ഉലുഹിയത്തിൻ്റെ മാംസം വാങ്ങിയാൽ അതവർക്ക് വിൽക്കാനോ
മറ്റുള്ള ആളുകൾക്ക് കൊടുക്കാനോ പണത്തിന് കൊടുക്കാനോ സാധിക്കുന്നതാണ്. എന്നാൽ ധനികൻ ഈ സാധനം ഉലുഹിയത്തിൻ്റെ മാംസം വിൽക്കാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സ്വാഭാവികമായും ധനികർ അത് വിൽക്കേണ്ട ഒരു സാഹചര്യം വരുന്നില്ല. താനും നിർബന്ധ ഉലുഹിയത്തിൽ നിന്ന് ഈ അറുത്ത ആൾക്ക് അഥവാ ഉടമസ്ഥനെ ഭക്ഷിക്കാൻ പറ്റുമോ? ആ നമ്മൾ സൂചിപ്പിച്ചു, നിർബന്ധമായി നേർച്ചയാക്കിയാൽ പിന്നെ ഉലുഹിയത്ത് നിർബന്ധമായി, നിർബന്ധമായാൽ പിന്നെ ഉടമക്ക് ഭക്ഷിക്കാൻ സാധിക്കില്ല, ഭക്ഷിക്കാൻ പാടില്ല. അത് പൂർണ്ണമായും പാവപ്പെട്ട ആളുകൾക്ക് തന്നെ കൊടുക്കേണ്ടതാണ്. മാംസം ലഭിച്ച നിർധനരായ ആളുകൾക്ക് ഈ മാംസം ഒരു അമുസ്ലിമായ മുസ്ലിം അല്ലാത്തൊരു വ്യക്തിക്ക് വിൽക്കാൻ സാധിക്കും? ഉലുഹിയത്തിൻ്റെ മാംസം സ്വീകരിച്ച വ്യക്തിക്ക് അത് കൊടുക്കാനും പറ്റുകയില്ല, വിൽക്കാനും പറ്റുകയില്ല. അത് നിഷിദ്ധമാണ്, സാധൂകരിക്കപ്പെടുന്നതല്ല. ഇനി ഉലുഹിയത്തുമായി ബന്ധപ്പെട്ട പ്രധാനമായ വിഷയം, സാമ്പത്തിക ശേഷിയുള്ള ഏതൊരു വ്യക്തിയും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഉലുഹിയത്തിൽ പങ്കാളികളാകുക എന്നത് അവൻ്റെ പാരത്രിക ജീവിത മോക്ഷത്തിന് കാരണമാണ്. കാരണം വിശുദ്ധ ഖുർആനിൽ തന്നെ ഒരു സൂക്തത്തിൽ പരാമർശമുണ്ട്, ഫസൊല്ലി ലിറബ്ബിക വൻഹർ, അങ്ങയുടെ റബ്ബിന് നിസ്കാരം നിർവഹിക്കുക, അറവ് നടത്തുക എന്നുള്ളതാണ്, ബലി നടത്തുക എന്നതാണ്. ഈ ബലി കർമ്മം വന്നിട്ടുള്ളത് ആദ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ മക്കളായ കാബീല് ഹാബീല് അവരോട് രണ്ടുപേരോടും ബലി നടത്താൻ വേണ്ടി ആവശ്യപ്പെട്ടു. കാബീലും ഹാബീലും രണ്ടുപേരും സഹോദരങ്ങളാണ്. അതിൽ നിന്ന് ഹാബീലിൻ്റെ ബലി അള്ളാഹു സ്വീകരിച്ചു. ആ കാലഘട്ടത്തിൽ ബലിമൃഗത്തിൻ്റെ മാംസം സ്വീകരിക്കാൻ ആളില്ലാത്തത് കൊണ്ട് ആകാശത്തിൽ നിന്ന് പ്രത്യേകമായ അഗ്നി വന്ന് ആ മാംസത്തെ കരിച്ചു കളയുക, കൊണ്ടുപോകുക എന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. കാബീലിൻ്റെ ബലിയെ സ്വീകരിച്ചില്ല, ഹാബീലിൻ്റെ ബലിയെ സ്വീകരിച്ചു. അപ്പോൾ അവർ തമ്മിൽ പരസ്പരം ഒരു വാക്ക് തർക്കമായപ്പോൾ പരിശുദ്ധ ഖുർആനിൽ കാണാം, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, ഭക്തരായ ആളുകളിൽ നിന്നാണ് അത് സ്വീകരിക്കുക എന്ന്. വളരെ ഇമ്പോർട്ടൻ്റ് ആയി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാട്ടിൽ നമ്മൾ ബലിയേർക്കുമ്പോൾ അല്ലെങ്കിൽ ഉലുഹിയത്ത് കർമ്മം നടക്കുമ്പോൾ അതിൽ ഞാൻ പങ്കാളിയായിട്ടില്ലെങ്കിൽ ആളുകൾ എന്ത് വിചാരിക്കും എന്ന തോന്നലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കർമ്മത്തിൽ പങ്കു ചേരുന്നതെങ്കിൽ നമുക്കതിൻ്റെ പ്രതിഫലം ഇരു ലോകത്തും ലഭിക്കുകയില്ല എന്നതാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അറുക്കുവാനും അതിൻ്റെ മഹത്വങ്ങളെക്കുറിച്ചും ആഹ്റത്തിലുണ്ടാകുന്ന പരലോകത്തുണ്ടാകുന്ന മഹത്വത്തെക്കുറിച്ചും ശ്രേഷ്ഠതയെക്കുറിച്ചും വ്യക്തമായി ബോധമുണ്ടായിക്കൊണ്ട് ചെയ്യുമ്പോഴാണ് അത് ഫലപ്രാപ്തി ഉണ്ടാകുക. ഹാബീൽ കാബീലിൻ്റെ ചരിത്രത്തിന് ശേഷം മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അറുക്കുവാൻ വേണ്ടി തീരുമാനിച്ച ഒരു വിശാലമായ ചരിത്രം എല്ലാവർക്കും വ്യക്തമാണ്. ഈ ചരിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ മഹാന്മാർ അവരുടെ കിതാബുകൾ എഴുതി വെച്ചത് കാണാം. അന്ന് ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അറുക്കുന്നതിന് പകരമായി ഒരു ആടിനെ കൊണ്ടുവന്ന് കൊടുത്തു എന്നതാണ്. അത് യഥാർത്ഥത്തിൽ അന്ന് ഹാബീൽ അറുത്ത അതേ ആട് തന്നെയാണ് ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് പകരമായി അറുക്കാൻ വേണ്ടി ഇബ്രാഹിം നബിക്ക് നൽകിയത് എന്ന് കാണാൻ സാധിക്കും. അതിലൂടെയാണ് വത്തബിഊ മില്ലത്ത ഇബ്രാഹിം ഹനീഫ, നിശ്ചയം ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ചര്യയെ പിൻപറ്റുക എന്നതിൻ്റെ ഒരു അടിസ്ഥാനത്തിലും കൂടിയാണ് ഉലുഹിയത്ത് പ്രത്യേകമായിട്ടുള്ളത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മത്തിനെ അതിനെ ബോധ്യപ്പെടുത്തുകയും അതിൻ്റെ മഹത്വങ്ങൾ വിവരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. മുഹമ്മദീയ സമൂഹത്തിന് ദുൽഹിജ്ജ മാസത്തിലാണ്, ഹിജ്റ രണ്ടാം വർഷത്തിലെ ദുൽഹിജ്ജയിലാണ് ഈ ഉലുഹിയത്ത് കർമ്മം നിലവിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാർ, സാമ്പത്തികമായി ശേഷിയുള്ള ആളുകൾ അതിന് മുന്നിട്ടിറങ്ങുകയും ഈ നല്ല കർമ്മത്തിൽ ഭാഗവാക്കാകുകയും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
വാഹൃദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.